യു ഡി എഫ് വലിയ പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങളിൽ വൻ പോളിംഗാണ്. വയനാട് രാഹുൽ തരംഗമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പിന്റെ പകുതി സമയം കഴിഞ്ഞ് അവസാന മണിക്കൂറിലേക്ക് കടക്കുമ്പോൾ സംസ്ഥാനത്ത് കനത്ത പോളിംഗാണ്. 60% പോളിംഗാണ് ഇതുവരെ രേഖപ്പെടുത്തിയത്. കോട്ടയം, വയനാട്, ഇടുക്കി, കണ്ണൂർ ജില്ലകളിൽ കൂടുതൽ പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പേർ കണ്ണൂരും ഏറ്റവും കുറവ് ആലത്തൂരെന്നാണ് ഇപ്പോഴുള്ള വിവരങ്ങൾ. നിരവധി ആക്ഷേപങ്ങൾ, പരാതികളൊക്കെ ഉയർന്നു വന്നെങ്കിലും അതിനെയൊക്കെ തെളിവ് സഹിതം സാധൂകരിച്ചാൽ മാത്രമേ മുന്നോട്ടുള്ള നടപടികൾ ഉണ്ടാകൂ എന്നുള്ള പരാമർശങ്ങളൊക്കെ വന്നതോടുകൂടി കാര്യങ്ങൾക്ക് ഇനി വ്യക്തത വരാനുണ്ട്. ഏതായാലും രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്, ഒപ്പം കോൺഗ്രസ് വലിയ പ്രതീക്ഷ വച്ച് പുലർത്തുന്ന കോട്ടയം, ഇടുക്കി, കണ്ണൂർ മണ്ഡലങ്ങളിൽ വലിയ രീതിയിൽ തന്നെ പോളിംഗ് പുരോഗമിക്കുന്നത് യു ഡി എഫിനെ സംബന്ധിച്ച് വലിയ ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ്. പൊതുവിൽ തിരഞ്ഞെടുപ്പിൽ എപ്പോഴും ഉയർന്ന പോളിംഗ് ഉണ്ടാകുമ്പോൾ അതെല്ലാം തങ്ങൾക്ക് അനുകൂലമാകാറുണ്ട് എന്ന യു ഡി എഫ് എപ്പോഴും ആ സാധ്യത പറയാറുണ്ട്. ഇത്തവണയും ആ ഒരു തരംഗം തന്നെ ഉണ്ടാകുമോ? കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമോ? പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കൊണ്ട് തന്നെ വലിയ വാർത്താ പ്രാധാന്യം നേടിയ വയനാട് മണ്ഡലത്തിൽ രാവിലെ മുതൽ തന്നെ വോട്ടർമാരുടെ വലിയ തിരക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ചും വി ഐ പി മണ്ഡലമായതുകൊണ്ട് തന്നെ കർശന സുരക്ഷാ ക്രമീകരണങ്ങളുടെ നടുവിൽ തന്നെയാണ് ഇത്തവണ വയനാട് പോളിംഗ് നടന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു പ്രസ്റ്റീജ് പോരാട്ടമാണ്. രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ നിന്നും തെക്കേ ഇന്ത്യയിൽ കേരളത്തിൻ്റെ മണ്ണിലെത്തുമ്പോൾ വടക്കൻ മലബാറിനെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോരാട്ടം തന്നെയായിരിക്കും. കണ്ണൂരിലേക്ക് വരുമ്പോൾ 60% കൂടുതൽ ഉള്ള പോളിംഗ്, ഏറ്റവും ഉയർന്ന പോളിംഗ് എന്ന് പറയുന്നത് കെ സുധാകരനും പി കെ ശ്രീമതിയും നേർക്കുനേർ വരുമ്പോൾ കെ സുധാകരന് തന്നെ വലിയ സാധ്യത കോൺഗ്രസ് കണക്ക് കൂട്ടുന്നിടത്ത് കാര്യങ്ങൾ എത്തുമെന്ന് തന്നെയാണ് കോൺഗ്രസ് ക്യാമ്പുകൾ വിശ്വസിക്കുന്നത്. ഇടുക്കിയിലേക്ക് വരുമ്പോൾ സിറ്റിംഗ് എം പി ജോയ്സ് ജോർജിനെതിരെ ഇത്തവണ അട്ടിമറി വിജയം തന്നെ നേടുമെന്നാണ് ഡീൻ കുര്യാക്കോസ് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പലപ്പോഴായി പറഞ്ഞത്. അതൊക്കെ സാധൂകരിക്കുന്ന രീതിയിൽ വലിയ തരത്തിൽ തന്നെ വോട്ടിലൊരു മെജോറിറ്റി ഉണ്ടാക്കാൻ തങ്ങൾക്കാകും. തങ്ങളുടെ ഒരു വലിയ പ്രാതിനിധ്യം തന്നെയായിരിക്കും ഇത്തവണ ഉണ്ടാവുക ഇടുക്കിയിൽ എന്നുള്ളതാണ് യു ഡി എഫ് കണക്ക് കൂട്ടുന്നത്. ഉയർന്ന പോളിംഗ് ശതമാനം ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിനെ തുണയ്ക്കുമോ എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി കോട്ടയത്തേക്ക് വരുമ്പോൾ കേരള കോൺഗ്രസിന് ശക്തമായ വേരോട്ടമുള്ള കോട്ടയത്തെ മണ്ണിലും കോൺഗ്രസിന്, യു ഡി എഫിന്, കേരള കോൺഗ്രസിന് തന്നെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ തെളിഞ്ഞു വരുന്നത്. ഇനി വീണ്ടും നേരത്തെ സൂചിപ്പിച്ചതുപോലെ പത്തനംതിട്ട മണ്ഡലത്തിലേക്ക് വരുമ്പോൾ നിർണായകമായ പോരാട്ടം നടക്കുന്ന പത്തനംതിട്ടയിലും ഉയർന്ന പോളിംഗ് ശതമാനം തന്നെയുണ്ട്. തിരുവനന്തപുരം മണ്ഡലം രാജ്യം മുഴുവൻ ഉറ്റുനോക്കുന്ന തലസ്ഥാന മണ്ഡലത്തിലും ഉയർന്ന പോളിംഗ് ശതമാനമാണ്. നീണ്ട വരി തന്നെ നിന്നുകൊണ്ട് തന്നെ വി ഐ പി അടക്കമുള്ളവർ, മോഹൻലാൽ അടക്കമുള്ള വി ഐ പികളുടെ ഒരു നിര തന്നെ രാവിലെ തന്നെ പോളിംഗ് സ്റ്റേഷനുകളിലേക്ക് എത്തി വലിയ തിരക്കിനെയൊക്കെ അവഗണിച്ചുകൊണ്ട് തന്നെയാണ്, ആ ഒരു തിരക്കിൽ നിന്നുകൊണ്ട് തന്നെയാണ് കുമരം രാജശേഖരനെ പോലെയുള്ള സ്ഥാനാർത്ഥികൾ, മോഹൻലാലിനെ പോലെയുള്ള നേതാക്കൾ, മോഹൻലാലിനെ പോലെയുള്ള സിനിമാ താരങ്ങൾ എല്ലാവരും ഇത്തവണ വോട്ട് ചെയ്യാനായി തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കാനായി എത്തിയത്. കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ് ഈ തിരഞ്ഞെടുപ്പ്. യു പി എ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ രാഹുൽ ഗാന്ധിക്കൊരു വോട്ട് എന്ന അഭ്യർത്ഥനയുമായി കോൺഗ്രസ് ഇത്തവണ വടക്കേന്ത്യയിൽ മാത്രമല്ല കേരളത്തിലും കളം നിറഞ്ഞു തന്നെയാണ് നിറഞ്ഞു നിന്നത്. പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വയനാട് സന്ദർശനം, കേരളത്തിലെ പ്രചാരണ പരിപാടികൾ, അതിൻ്റെയൊക്കെ ആവേശം അണികളിലുണ്ട്. 20 കോൺഗ്രസ് തന്നെ വിജയിക്കുമെന്നുള്ള വലിയ കണക്കുകൂട്ടലിൽ തന്നെയാണ് യു ഡി എഫിൻ്റെ നേതാക്കന്മാരുള്ളത്. ഏതായാലും ഈ ഉയർന്ന പോളിംഗ് ശതമാനം പതിവ് പോലെ യു ഡി എഫിനെ തുണയ്ക്കും. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട് പോളിംഗ് ശതമാനം ഉയർന്നത് വലിയ ആശ്വാസമായി തന്നെയാണ് നേതാക്കന്മാർ കാണുന്നത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായകമാണ് ഇനി അവശേഷിക്കുന്ന ഏതാനും മണിക്കൂറുകൾ.